नमस्कार, मैं हूं सुरेश। आज हम लोग आप लोगों के लिए एक ऐसा खबर लेके आया हूं, हो सकता है आज तक ऐसा खबर आप नहीं सुने होंगे, विश्वास नहीं होंगे। अगर हम आज जो है आप लोग ये जो खबर सुन के बाद आपको पता चलेगा कि ऐसा भी होता है। आप सुन के बाद हमको बताएंगे ऐसा भी होता है क्या। यस, इसका जवाब देना हमारा काम है। एक सरकारी नौकरी छोड़कर सरकारी का कोई भी काम को अच्छा नहीं लगता। सरकारी दफ्तर में जाओ, जो कर्मचारी जो है हमारों के साथ कैसे बिहेव करते हैं, वो सब नलायक के, वो हमारे साथ कोई भी काम के लिए हमको उल्टा पुल्टा इधर उधर भगाता है, और जो निकम्मे है और घोटाले इतने करते हैं, पूछो मत। इसलिए हम हमेशा सोचते हैं हम सरकारी अस्पताल में या सरकारी कार्यालय में नहीं जाए। लेकिन हम आपको लेकर चलेंगे और एक खबर सुन के बाद आप लोग यही बताएंगे यार फिर ऐसा भी होता है क्या। नमस्कार दोस्तों, आप लोग सोच रहे होंगे मैं कहाँ हूँ। मैं विजय मल्लिक का किंगफिशर फ्लाइट का बुकिंग रिसेप्शन में नहीं है, केरल का पुनलूर जगह, जिसे कि मैंने बताया था पुनलूर है कहाँ, वहाँ का एक तालुक सरकारी हॉस्पिटल का रिसेप्शन काउंटर में हूँ। ये जो है आप लोग पीछे जो दिखाई दे रहे हैं, ये एक हैंगिंग ब्रिज है। ये पुल जो है 1987 में जो ट्रावणकोर का महाराजों ने बनाया है। अब आपको शायद कुछ लोगों को मालूम है कि भारत के अंदर इस तरीके का दो ही पुल है, एक तो कलकत्ते में, दूसरा एक ये पुनलूर में है। आप लोग ये अंगार दो के कितने पेशेंट से हम पर मौजूद है। दिन के जो करीब 11 बजे का टाइम है, हम लोगों का जो दफ्तर में जो काम करते हैं, इनके जो सूचना के अनुसार करीब 3000 मरीज जो गए एक दिन इधर आते हैं और जो यहाँ से इलाज लेके निकल जाते हैं। ये जो बिल्डिंग है 2,50,000 स्क्वायर फीट है, ये पूरा जो है एयर कंडीशन है। मुझे लगता है कि ऐसे जो फुल्ली एयर कंडीशनड अस्पताल जो है हमारा भारत के अंदर कोई भी जगह है या नहीं है, वो तो आप लोग सोच लिए, आप लोग देख लीजिए। हाँ, ये देखते हैं आगे क्या है। यहाँ सुबह से लेकर शाम तक करीब 30 से ज्यादा डॉक्टर लोग काम करते हैं। सबसे हैरानी की बात यह है कि जब तक मरीजों की लाइन खत्म नहीं होते तब तक जो डॉक्टर लोग अपना जगह नहीं छोड़ते। सिर्फ डॉक्टर लोग नहीं है, जितने कर्मचारी इस अस्पताल में काम कर रहे हैं वो सारे की यही एम जो है, जब तक यहाँ पर जो मरीज आते हैं उनके लाइन खत्म नहीं होते तब तक वो अपना जगह नहीं छोड़ते। आप देख लीजिए यहाँ पर साफ सफाई कितनी अच्छी, कोई भी सरकारी दफ्तर में या सरकारी कार्यालय में आप लोग जाओ, आप लोगों को कितना मुश्किल होता है। सरकारी अस्पताल का तो पूछो मत, यहाँ पर आप देखो आपके कागज का टुकड़ा भी कहीं भी नहीं मिलेगा, इस तरीके का साफ सफाई है। इधर बहुत एक्सपेंसिव है, डायलिसिस सेंटर के बारे में बताने का जरूरत नहीं है, मगर एगाम्बर डायलिसिस सेंटर जो है 24 घंटा है काम करते है, और जो है अभी जब से इन्होंने शुरू किया अभी जो है करीब 1,00,000 डायलिसिस जो है एगाम्बर हो चुका है। हर वार्ड में जो है नर्सिंग स्टाफ है हमेशा 24 आवर्स यहाँ पर मौजूद है। वो 3 शिफ्ट में 2 शिफ्ट में इन लोग काम करते हैं। ये दंदल सेक्शन में एक अलग डिपार्टमेंट है, ये वेल इक्विप्ड है। जो भी आजकल का जो जमाने का जितने भी इक्विपमेंट है जो दांत का इलाजों के लिए चाहिए वो सारे यहाँ पर मौजूद है। साथ साथ जो है बच्चों के लिए एक सेपरेट डिपार्टमेंट यहाँ पर है। यहाँ क्लीनिंग और रिसाइकलिंग सिस्टम भी बहुत मशहूर है, क्योंकि इसके बारे में मुझे मालूम है कि जरूर जो है डॉक्टर शाहिद शाह आप लोगों से बात करेंगे। संस्थान आरोग्य वकुप ने വളരെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചൊരു ഒരു 10-12 വർഷങ്ങളാണ് കടന്നുപോയത്. 2009 മുതൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചത്. ഗുണമേന്മയിൽ ഒരുപാട് മുന്നേറ്റങ്ങൾ വരുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ റിസൾട്ടാണ് നമ്മൾ അറിയുന്നത്. നമ്മൾ കണ്ടിട്ടുള്ള, നമ്മൾ പരിചയിച്ചിട്ടുള്ള ആശുപത്രികളല്ല ഇന്നത്തെ ആശുപത്രികൾ. അതിന് ഒരു വലിയ ചട്ടുകമായി അല്ലെങ്കിൽ ചാലകമായി നിമിത്തമായിട്ടൊക്കെ പുല്ലൂർ താലൂക്കാശി നിന്നിട്ടുണ്ട്. ക്വാളിറ്റിയുടെ ഗുണമേന്മയുടെ കാര്യത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഈറ്റില്ലമായിരുന്നു ആരോഗ്യവകുപ്പിൻ്റെ ഒരു മുന്നോട്ടുള്ള പ്രയാണത്തിൽ. ഒരുപാട് പുതിയ പുതിയ സങ്കേതങ്ങൾ, പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിനൊക്കെ എല്ലാത്തിനും, മിക്കവാറും എല്ലാ പരീക്ഷണങ്ങൾക്കുള്ളൊരു ഒരു ഈറ്റില്ലമായിരുന്നു പുല്ലൂർ താലൂക്ക് ആശുപത്രി. അതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം സംസ്ഥാനത്ത് ആദ്യമായിട്ടൊരു ICU സംവിധാനം ആരംഭിക്കുന്ന പുല്ലൂർ താലൂക്ക് ആശുപത്രിയിലാണ്. അത് സർജിക്കൽ ICU മെഡിക്കൽ ICU ആണ്. വാർഡിൻ്റെ ചെറിയ ചില ഭാഗങ്ങൾ കൺവേർട്ട് ചെയ്ത് താൽക്കാലികമായിട്ട്, കാരണം ഒരു അടിയന്തര ചികിത്സ വേണ്ട സാഹചര്യത്തിൽ പെട്ടെന്ന് ഒരു രോഗിയെ ഒരു ഐസൊലേഷനിലേക്ക് കൊണ്ടുപോകാൻ, ഒരു മാറിയുള്ള വേറിട്ടൊരു ചികിത്സയിലേക്ക്, മറ്റുള്ള സംവിധാനത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം, അതാണ് ICU എന്ന് ഉദ്ദേശിച്ചത്. വേദനരഹിത സാധാരണ പ്രസവം, കമ്പാനിയൻഷിപ്പ്, ബർത്ത് കമ്പാനിയൻഷിപ്പ്, ഇതിൻ്റെ എല്ലാം ഈറ്റില്ലം പുല്ലൂർ താലൂക്ക് ആശുപത്രിയായിരുന്നു. ആദ്യമായിട്ട് ഓക്സിജൻ ജനറേഷൻ സംവിധാനം ഒരുപക്ഷെ
ഭാരതത്തിൽ തന്നെ പബ്ലിക് സെക്ടറിൽ ആദ്യം തുടങ്ങിയ ആശുപത്രിയാണ്. അപ്പോൾ അത് കിടക്കിക്കരിയിൽ ഓക്സി സെൻട്രലൈസ് ഓക്സിജൻ സെൻട്രലൈസ് ആക്ഷൻ അതൊക്കെ ഒരു പബ്ലിക് സെക്ടറിൽ ആദ്യം തുടങ്ങുന്ന പുള്ളൂർ താലൂക്ക് ആശുപത്രിയാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ക്യാൻസർ കെയർ യൂണിറ്റ് തുടങ്ങുന്നത് പബ്ലിക് സെക്ടറിൽ. നമുക്ക് ക്യാൻസർ ചികിത്സയിൽ ക്യാൻസർ രോഗി എണ്ണത്തിലൊക്കെ വലിയ മാറ്റങ്ങളാണ് വന്നത്, വലിയ വർധനവുണ്ടായിട്ടുണ്ട് രോഗികളുടെ എണ്ണത്തിൽ. അപ്പോൾ സാധാരണ ടെർഷറി കെയർ സെൻറ്റർ പോലുള്ള വലിയ മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ ക്യാൻസർ സെൻറ്റർ പോലുള്ള സ്ഥാപനങ്ങൾ ഇതിന് ജനങ്ങളെ രോഗികളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ ഇത് ഡീസെൻട്രലൈസേഷൻ്റെ ഭാഗമായിട്ട് പെരിഫറിയിലേക്ക് വന്നു. അങ്ങനെ ആദ്യമായിട്ട് പുല്ലൂർ താലൂക്ക് ആശുപത്രി തുടങ്ങുന്നത്, സമഗ്രമായിട്ട് വേസ്റ്റ് മാനേജ്മെൻറ്റ് പുല്ലൂർ താലൂക്ക് ആശുപത്രിയാണ് തുടങ്ങുന്നത്. ആദ്യമായിട്ട് പിന്നെ ഡി അഡിക്ഷൻ സെൻറ്റർ നമ്മളാണ് തുടങ്ങുന്നത്. ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നും നമുക്ക് പുല്ലൂർ പ്രദേശം എന്ന് വെച്ചാൽ വളരെ റിമോട്ടായിട്ടുള്ള പ്രദേശമാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മാത്രം അധിവസിക്കുന്ന ഒരു പ്രദേശമാണ്. സമ്പന്നരക്കളുടെ കുറവാണ്. പക്ഷേ ഇത് അതിർത്തി താലൂക്ക് അതിർത്തി പ്രദേശമാണ്, തൊട്ട് കഴിഞ്ഞാൽ തമിഴ്നാട് സ്റ്റേറ്റാണ് ഇതിനകത്തുള്ളത്. പക്ഷേ അപ്പം സാധാരണക്കാരിലെ സാധാരണക്കാരായിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് ഏറ്റവും ഒരു വലിയ രീതിയിലുള്ള ഏറ്റവും സമൃദ്ധമായിട്ടുള്ളൊരു ആരോഗ്യ സംവിധാനം, ഒരു ആരോഗ്യ വിരുന്ന് ഒരുക്കി വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ശ്രമം. അതുകൊണ്ടാണ് എല്ലാ സംവിധാനങ്ങളും ഇവിടെ വന്നത്. ഏകദേശം 3000 പേഷ്യൻസ് പ്രതിദിനം ഇവിടെ വരുന്നുണ്ട്. 419 IP കളുണ്ട്. IP യിൽ നോക്കുന്ന പേഷ്യൻസിന് എല്ലാ സംവിധാനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. കുളിക്കാൻ ചൂടുവെള്ളം, പിന്നെ 94 ICU കിടക്കകളുണ്ട്. കൊറോണറി ICU, നോൺ കൊറോണറി ICU, ബേൺസ് ICU, കുട്ടികളുടെ ICU, ഒഫ്താൽമിക് ICU, അങ്ങനെ 97 ICU കിടക്കകൾ ഈ ആശുപത്രി സംവിധാനങ്ങളിലുണ്ട്. ICU കിടക്കുന്നത് അതിതീവ്ര പരിചരണത്തിന് വേണ്ടി 97 പേരെ നമ്മൾ മാറ്റിവെക്കുക എന്ന് വെച്ചാൽ അതൊരു വലിയൊരു മുന്നേറ്റമാണ് നമുക്ക് സാധ്യമായിട്ടുള്ളത്. പിന്നെ കീമോതെറാപ്പി സംവിധാനമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള റേഡിയോളജി വിഭാഗം, ഇമേജിയോളജി വിഭാഗം വളരെ ശക്തമായ ഇമേജിയോളജി വിഭാഗമാണ്. 3000-4000 അടുത്ത് എക്സ്റേ ഇവിടെ എടുക്കുന്നുണ്ട്. 45 CT പ്രതിദിനം എടുക്കുന്നുണ്ട്. 100 അൾട്രാസൗണ്ട് ഒരു ദിവസം നടക്കുന്നുണ്ട്. രാവിലെ 8 തുടങ്ങുന്ന അൾട്രാസൗണ്ട് ടെസ്റ്റിംഗ് രാത്രി 8 വരെ നീളാറുണ്ട്. പലപ്പോഴും ഡേറ്റിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് ആൾക്കാർ. അപ്പം പിന്നെ അതേപോലെ തന്നെ കാഷ്വാട്ടിൽ ഏകദേശം 1000 പേര് പ്രതിദിനം വരുന്നുണ്ട്. 600-1000 ഇടയ്ക്ക് ആൾക്കാർ ഒരു ദിവസം വരുന്നുണ്ട്. പിന്നെ 18,000 ജനങ്ങൾ ഒരു ദിവസം, സന്ദർശകരും അല്ലാതുള്ളവരും കൂട്ടിരിപ്പുകാരും ഒപ്പമുള്ളവരും ഒക്കെ ആയിട്ട് 18,000-18,000 ആൾക്കാർ ഈ ആശുപത്രിയിൽ വന്നു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാ മേഖലകളിലും 600 മേജർ ഓപ്പറേഷൻ, 600-800 മേജർ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. പിന്നെ 1200 മൈനർ ഓപ്പറേഷൻസ് നടക്കാറുണ്ട്. 250 പ്രസവങ്ങളൊരു മാസം നടക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ സേവന രംഗത്ത് വലിയ വലിയ ഒരു വാതിലാണ് തുറന്നിട്ടിരിക്കുന്നത്. 1800 ഡയാലിസിസ് ഒരു മാസം നടക്കാറുണ്ട്. 100,000 ഡയാലിസിസ് ഏതാനും ദിവസങ്ങൾക്ക് നമ്മൾ എത്തുകയാണ് ആകെ ഇതുവരെ ഈ ആശുപത്രി ചെയ്തത്. അതൊക്കെ ഒരു വലിയൊരു നേട്ടമാണ്. അപ്പോൾ അതൊക്കെ ഒരു കാരണം നമുക്ക് എല്ലാ മനുഷ്യരിലും നല്ല അംശമുണ്ടെന്നും അത് തെളിഞ്ഞു വരാനുള്ളൊരു ഒരു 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 കേന്ദ്രമായിട്ടാണ് ഈ സ്ഥാപനം വർത്തിക്കുന്നതെന്നും പറയാം. ഒരുപാട് നല്ല മനസ്സുകളുടെ പ്രാർത്ഥന ഈ ആശുപത്രിക്കുണ്ട്. ഒരുപാട് നല്ല മനസ്സുകളുടെ ഒരു കൂടാണ് ഈ ആശുപത്രി. കലാരംഗത്ത് എൻ്റെ ഒരു പാട്ട് കേട്ടിട്ട് ഈ ഹോസ്പിറ്റലിലെ സ്വാന്തനം എന്ന പരിപാടിയിൽ എനിക്ക് 4 നാടൻ പാട്ട് അവതരിപ്പിക്കാൻ അവസരം ഒരുക്കി തന്ന ആ സ്നേഹനിധിയായ ആ ബഹുമാന്യരായ ഷാഹിർ സസാനെ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ രോഗികളെ ചികിത്സിക്കുന്ന ഓരോ ഡോക്ടർമാരും നേഴ്സന്മാരും അവർ കാണിക്കുന്ന സ്നേഹം ഞാൻ നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. 2 ഞാനും സുഹോല അവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഭാര്യ സുഹോല അവിടെ കിടക്കുകയാണ്. ആ സാറിന് ഇത്ര പറഞ്ഞാലും അധികമാകില്ല അദ്ദേഹത്തെ ഞാൻ കണ്ട്. എൻ്റെ ഭാര്യയ്ക്ക് സുഹോല വിവരം ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടി എല്ലാ ഒരുപാട് ഡോക്ടർമാരോടൊക്കെ അവർക്ക് വേണ്ട എല്ലാ നേതൃത്വം നൽകി എൻ്റെ ഭാര്യയെ രക്ഷപ്പെടുത്താനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് ഇത്രയും പറയാണ് ഈ ഹോസ്പിറ്റലിലെ എല്ലാ വലിയ ഉയർച്ചയ്ക്ക് കാരണം ബഹുമാന്യരായ ഷാഹിർ സസാറാണെന്നാണ് എനിക്ക് വിശ്വാസമുണ്ട്. അതിലൂടെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഡോക്ടർമാരും നേഴ്സന്മാരും ഒരു ശക്തിയാണ് അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ അസ്പതാൽ കോ ഇസി സ്ഥിതി മേം പൗഞ്ചാനെ കെ ലിയെ ജോ ഡോക്ടർ ഷാഹിർ സസാർക്ക ജോ കടി മേഘനത്തെ ഉസ്കെ ലിയെ ഏക് ബിഗ് സലൂട്ട്. നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇത്രയും ഫെസിലിറ്റി ഉള്ള ഒരു ഹോസ്പിറ്റൽ ഇവിടെ അടുത്തെങ്കിലും ഞാൻ കണ്ടതോട്ടോ ഇല്ലെ കേട്ടറിവോ ഉള്ള കാര്യമല്ല.
അപ്പോൾ ഏറ്റവും മികച്ച ഫെസിലിറ്റീസാണ് ഇവിടെ ഉള്ളത്. കൊല്ലം ജില്ലയിലെ പുനലൂർ എന്ന് പറയുന്ന ഏറ്റവും ചൂടുകൂടിയൊരു പ്രദേശമാണ്. അപ്പം ആ ചൂട് പോലും നമുക്ക് ഈ ഒരു വാടി കിടന്നിട്ട് പോലും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അത്രമാത്രം അവർ അത്രയും നീറ്റായിട്ട് ക്ലീനായിട്ട് നല്ല രീതിയിൽ ഒരു എ സി ആക്കിയാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ അടുത്ത പ്രദേശത്തുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളാണ് ഇതുകൊണ്ട്. അപ്പം ഇനിയും കേരളത്തിലെ എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഇതുപോലുള്ള സൗകര്യങ്ങളോട് കൂടി എല്ലാ മികച്ച ഫെസിലിറ്റിയോട് കൂടി മുന്നോട്ട് വരണമെന്നാണ് എൻ്റെ ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹം. ഹം സോച്ചതേ കി ഹം ഉമ്മീദ് കർത്തേ തി സെൻട്രൽ ഗവൺമെൻറ് മോദിജി ഇസ്കി ഊപ്പർ ജരൂർ ധ്യാൻ ദേങ്കേ. അഭി തക് ജോ ഹമാരെ സാത്ത് രേഖ സബിക്കു മേരാ പ്യാർ ബരാ നമസ്കാർ ഫിർ മിലേംഗേ വിത്ത് യുവർ പെർമിഷൻ ഹിയർ ബൈ സൈനിങ് ഔട്ട് സുരേഷ് കോന്നി. താങ്ക് യു സോ മച്ച്.